हेलो फ्रेंड्स आई एम शहबाज फ्रॉम कैलिकट वेलकम बैक टू सी ड्रीम यूट्यूब चैनल इन नम्बर वीडियो नेदरलैंड्स पचीट नेदरलैंड्स जोली किटिया नम्बर लाइफ सेटिल्ड अत्र मनोहर राज्य अदल अत्यावश्यम ना फ्रीडम कर राज्य कूड़ा नेदरलैंड अब नेदरलैंडे पची इंफर्मेशन इन वीडियो नाम पर अब नमुक कॉब ऑफर क्यों ना टेलीग्राम अप्डेट सो इंट्रस्ट आल्ल टेलीग्राम जॉइन पल आ चोदा चांसर क्वस्टन एप्लैमें अब अच्छे ना वीडियो सो इंट्रस्ट आल्ल चानल जस्ट विसीट मूड इंफर्मेशन कमु टॉपिके वराम सो नि वीडियो इष्टे जस्ट लाइक अद पेट आ सब्सक्रैइब अब आदमें तेने नेदरलैंड्स आलिष्टू अव उदाहरण पर नेदरलैंड फ्रीडम तेव्यम ना फ्रीडम कज्य अदमी आलका विसीटर नगर कूड़ा आमस्टर्डम अदल लोक कूड़ा मिनिमम वेज को क्यों नेदरलैंड मुंपंल नेदरलैंड्स बेस्ट कंट्री आशे नेदरलैंड लांग्वेज डचान सो अब इंग्लिश संसा आलू कूड़ल यूस डांग्वेज नामिव साध्यतर लांग्वेज डच अब इन नमुक अमुक और जोली साधिकों आर्को नेदरलैंड राज्यों जोली साधिक एगान नेदरलैंड गवर्नमेंट नमुक ओपन आो इला डीटेल आय नाम पर अब आदमी तेने नेदरलैंड वर्क विसा आवश्यम नॉन यूरोप्यन कंट्रीस पौरन्मान अब यूरोप्यन यूनियन पौरन्मार नेदरलैंड जोली अवे ताम वर्क विसा आवश्यम अब पोलें लिथुआनिया एस्टोणिया माल्टा ईपर राज्यकार नेदरलैंड फ्री आई वर्क पटूँ नाम इंतजे और स्टेट मत स्टेट जोली सें सिन अलग यूरोप्यन यूनियन पुरत राज्यकाराणे नेदरलैंड वर्क विसा ई राज्य टाइपिल वर्क विसास् इवते गवर्मेंट प्रोवैडे पक्षे कोमन वरुरी क्यों जॉब ऑफर कटी अदायी राज्य एम्प्लॉयर निब ऑफर साधारण गल्फ कंट्रीस यूरोपिल एम्प्लॉयर के डायरेक्ट जॉब ऑफर को वर्क विसा अप्लाई साधिक आदमें तेने नेदरलैंड्स अच्छी वर्कर्स ईर एम्प्लॉयर नेदरलैंड लेबर डिपार्टमेंट प्रूव अदायद वेकन्सी ऐकदमो अलग 15 डेसो यूरोप्यन यूनियन राज्यकार पब्लिश अवड़ वर्कर्स किटी प्रूव ऑलमोस्ट एल यूरोप्यन कंट्रीस इन अब अदूँ कईमें नॉन यूरोप्यनस रिक्रूटान पेरमिशन लू अब नेदरलैंड ऐसे टाइपिल वर्क विसास् नोकबो आदम तेने रेगुलर पेड वर्क विसा रेगुलर पेड वर्क विसाब साधारण जोली लेबर फील्ड अब ईर फीलडे पीब ईर वर्क विसाएपी एम्प्लॉयर ई पर एम टी टेस्ट अब लेबर मार्केट टेस्ट यूरोप्यन यूनियन वर्कर्स किटी प्रूव ना फस्ट पर इतने मूसर आप्लिकेंट आने नेदरलैंड्स मिनिमम वेज शंबल कम मिनिमम वेज ए शंबल कम अब नेदरलैंड मिनिमम वेज ऐसा पत् यूरो अबसम आरूर यूरो मिनिमम अवे सालरी को ऐसम लक्ष रूपये वरुद पक्षे वर्क विस चुरी प्रश्न नमुकत्र ईसी आईटर वर्क विस साधिकला कम न फस्टे पर यूरोप्यन यूनियन वर्कर्स नेदरलैंड राज्य जोली वर्क विसा आवश्यम नेदरलैंड मिनिमम वेज ऐसा आयरती अरूर यूरो अदयत यूरोप्यन यूनियन और राज्य पोलें लिथुआनिया एस्टोणिया ईपर राज्य ई राज्य ऐसे अरूर मुदल एलू यूरो वर साली क आचर्य नेदरलैंड्स राज्य लेबर मेखल जॉब ऑफर वो ईपर राज्य अदायर यूरोप्यन यूनियन कंट्रीस पौरन्मार नेदरलैंड राज्योटी जोली साध्यता ऐसे आयम यूरो अधिकं शंबल अगले वो एपड़ी मुनगणन को यूरोप्यन यूनियन पौरन्मार अब निे ऊहिका पटू नेदरलैंड राज्य साधारण जोली नॉन यूरोप्यन चांस एत्रण इन अड़ वर्क विसोट वो सीसणल वर्क विसा ईर वर्क विसा नमुक कानस सीसणल वर्क विसो नेदरलैंड गवर्मेंट ऐसम 24 वीक्स मैक्सीम सीसणल वर्क विस इश्यू चेक ऐसम 6 मंत नमर विस इश्यू चेक पक्षे नमुक कुछ ईसी कम सीसणल वर्क विसो अवे नोल लेबर षोटेज वरा चुन
പക്ഷെ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അവിടെയുള്ള ഒരു എംപ്ലോയറെ നിങ്ങൾക്ക് ജോബ് ഓഫർ ചെയ്യണം. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് ഗൂഗിളിൽ പോയിട്ട് നെതർലാൻഡിൻ്റെ ജോബ് പോർട്ടലിൽ സെർച്ച് ചെയ്യാൻ പറ്റും. ലിങ്ക്ഡിൻ ഇന്ത്യയിൽ പോലുള്ള വെബ്സൈറ്റുകളൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതേപോലെ സീസണൽ വർക്ക് വിസ എന്ന് പറയുമ്പോൾ കൂടുതലും അഗ്രികൾച്ചർ മേഖലയിലായിരിക്കും ജോബ് ഓഫർ ലഭിക്കുക. പിന്നെ സീസണൽ വർക്ക് വിസയിൽ വരുന്ന മറ്റൊരു കണ്ടീഷനാണ് നിങ്ങൾക്ക് മിനിമം വേജ് ശമ്പളം കിട്ടിയിരിക്കണം. ഗൾഫ് കൺട്രീസും സിംഗപ്പൂരൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓരോ നാഷണാലിറ്റിക്കും ഡിഫറൻറ്റ് സാലറീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ യൂറോപ്പിൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, എല്ലാവർക്കും സെയിം സാലറി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നു. പിന്നെ വരുന്നത് ഹൈസ്കിൽഡ് വർക്കേഴ്സ് ആണ്. ഹൈസ്കിൽഡ് വർക്കേഴ്സിന് പറ്റിയ വർക്ക് വിസയാണ് ഇത്. കൂടുതലും പ്രൊഫഷണൽസ് മാത്രമാണ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. പിന്നെ ഈ ഒരു വർക്ക് വിസയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നെതർലാൻഡിലോട്ട് പോകുന്നത്. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഏത് ജോബ് ഓഫർ നോക്കുന്നുണ്ടെങ്കിലും എംപ്ലോയർ നമ്മളോട് ഡച്ച് ലാംഗ്വേജ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, ഡച്ച് ലാംഗ്വേജ് അല്ല വേറെ എന്തെങ്കിലും റിക്വയർമെൻ്റ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ലാംഗ്വേജോ ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണെങ്കിലും മീറ്റ് ചെയ്യണം. എംപ്ലോയർ നമുക്ക് എന്തൊക്കെ റിക്വയർമെൻറ്റ് വെച്ചാലും അത് നമ്മൾ കംപ്ലീറ്റ് മീറ്റ് ചെയ്യണം. പിന്നെ ഗവൺമെൻറ് പറയുന്ന വേറെ റൂൾസ് ഉണ്ടാവും, അത് നമ്മൾ മീറ്റ് ചെയ്യണം. ഈ ഒരു ഹൈസ്കിൽഡ് വർക്ക് വിസ പ്രോഗ്രാമിൽ ഗവൺമെൻറ് പറയുന്ന ഒരു റൂളാണ്, നിങ്ങളിപ്പോൾ 30 വയസ്സിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 3,299 യൂറോ മന്ത്ലി സാലറി ഉള്ള ഒരു ജോലി ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഹൈസ്കിൽഡ് വർക്ക് വിസ പ്രോഗ്രാമിൽ അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതേപോലെ 30 വയസ്സിന് മുകളിലുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ഏകദേശം 4,500 യൂറോ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയായിരിക്കണം. അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 4 ലക്ഷം രൂപ മാസ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണെങ്കിൽ മാത്രമാണ് അയാൾക്ക് ഹൈസ്കിൽഡ് വർക്ക് വിസ പ്രോഗ്രാമിലൂടെ നെതർലാൻഡിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങളുടെ സ്പോൺസർ ഒരു IND രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു സ്പോൺസർ ആയിരിക്കണം. അതേപോലെ തന്നെ മെഡിക്കൽ ഒക്യുപ്പേഷൻ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ അവിടെ എത്തിയതിന് ശേഷം എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും. മെഡിക്കൽ ഒക്യുപ്പേഷൻ ഒരുവിധം എല്ലാ രാജ്യത്തും അവരുടേതായ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ മറ്റൊരു ഓപ്ഷൻ വരുന്നത് ഇൻട്രാ കോർപ്പറേറ്റ് ട്രാൻസ്ഫർ ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആമസോൺ എന്ന കമ്പനി ലോകത്തുള്ള ഒരുവിധം എല്ലാ രാജ്യത്തും ഉണ്ട്. സോ നിങ്ങൾക്കിപ്പോൾ ഡയറക്റ്റ് ഇന്ത്യയിൽ തന്നെ ആമസോൺ എന്ന കമ്പനിയിൽ അത്യാവശ്യം നല്ലൊരു പൊസിഷനിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ രാജ്യത്തോട്ടും ഇതേപോലെ ട്രാൻസ്ഫർ ചെയ്ത് പോകാൻ പറ്റും, കമ്പനി ട്രാൻസ്ഫർ ത്രൂ മാറാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തന്നെ ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. സോ ഇതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നൊരു വീഡിയോ ചെയ്യാം. പിന്നെ മറ്റൊരു വർക്ക് വിസ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ യൂറോപ്യൻ ബ്ലൂ കാർഡാണ്. യൂറോപ്യൻ ബ്ലൂ കാർഡ് യൂറോപ്പിൽ തന്നെയുള്ള വൺ ഓഫ് ദി ബെസ്റ്റ് വർക്ക് വിസ ആണ്. എന്ന് വെച്ചാൽ 25 രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒറ്റ ജോലിക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് ബ്ലൂ കാർഡ് കിട്ടുന്നത്. പക്ഷേ ആ ഒരു ജോലി നിങ്ങൾക്ക് യൂറോപ്പിലെ 25 രാജ്യങ്ങളിലും ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു ബ്ലൂ കാർഡ് കിട്ടാൻ കുറേ അധികം റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതായത് ഏകദേശം 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം, അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെ തുടങ്ങി ഒരുപാട് റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ് ബ്ലൂ കാർഡ്. സോ ബ്ലൂ കാർഡിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ടാവും, നമുക്ക് വേറെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ നെതർലാൻഡ് എന്ന രാജ്യത്തെ പറ്റി മറ്റെന്തെങ്കിലും ഓപ്ഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പാർട്ട് 2 വീഡിയോ ചെയ്യാം. അല്ലാതെ എല്ലാ കാര്യങ്ങളും കൂടെ നിങ്ങൾ കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.